മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാധന മന്നിഷ്ടാരകമദ്ഭാഗ്യാമദാനന്ദാ നമോസ്തുതേ. സുന്ദരായ ശ്രീമദ് ഭാഗവതം की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 24 അധ്യായം ശ്ലോകം 21. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാമോ മാതാജി? ഹരേ കൃഷ്ണ. കാണാം പ്രഭു. ഹരേ കൃഷ്ണ. ചൊല്ലാൻ പറ്റില്ല അല്ലെ? കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് സൂം ചെയ്യാൻ പറ്റും. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗതേശതദ്രുഷത്താ കർദമസ്തേന ചോദിതഃ യഥോദിതം സുദുഹിത്തു പ്രദാദാ വിശ്വസൃജാം തദഃ. ഗതേശതദ്രുഷത്താ കർദമസ്തേന ചോദിതഃ യഥോദിതം സുദുഹിത്രു പ്രാദാദാ വിശ്വസൃജാം തദഃ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗതേശതദ്രുഷത്താ കർദമസ്തേന ചോദിതഃ യഥോദിതം സുദിശ്രുതു പ്രാദാദാ വിശ്വസൃജാം തദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയജി മതേ ചൊല്ലുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗതേശതദ്രുതൗ ക്ഷത്തഃ കർദമസ്തേന ചോദിതഃ
यथोदितं स्वदुहित्युः प्रादादा विश्वसृजां ततः। हरे कृष्ण प्रभु। हरे कृष्ण. मालती माता जी चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. यदेशदधृतौ क्षत्र कर्तमस्तेन चोदितः यदोदितं स्वदुहितृ पादादा विश्वसृजां तदा. हरे कृष्ण प्रभु जी. हरे कृष्ण. पंकजाक्षी माता जी चलिए. हरे कृष्ण. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭുജി ആ രണ്ടാമത്തെ ലൈനില് ഒരു ഇതില്ലേ, പ്രാതാത വിശ്വസൃജെന്ന് മലയാളത്തിലെ മേലത്തേല് വേറൊന്നല്ലേ കൊടുത്തത്? പ്രാതാധ്യക്ഷ സൃജ. इंग्लिश മാതാജി രണ്ടാമത്തെ ലൈനിലോ? രണ്ടാമത്തെ ലൈനിൽ പ്രഭുജി യഥോദീതം പ്രതാത വിശ്വസൃജം എന്നല്ലേ മലയാളത്തില്? മറ്റേത് പ്രാതാദിക്ഷ സൃജം. പ്രാതാദ് വിശ്വസൃജം തന്നെ വേർഡ് ടു വേർഡ് മീനിങ്ങിലുള്ളത് മാതാജി. പ്രാതാദ വിശ്വസൃജം തന്നെയാണ് ഉള്ളത്. ഓക്കെ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. വിജയനാരായണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശധൃതൗ ശത കർദമസ്തേന ചോദിതം യഥോദിതം സോദുഹിതൃ പ്രതാദ വിശ്വസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗദേ ശതധൃതൗ ശതഃ കർദമസ്തേന ചോദിതഃ യഥോദിതം സുദഹിതുഃ പ്രാതാദാ വിശ്വസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ചൊല്ലിയോ മാതാജി? ഹരേ കൃഷ്ണ. പ്രഭുജി ഞാൻ ചൊല്ലിയല്ലോ. ഓക്കെ ഓക്കെ. വേറെന്തോ ചൊല്ലുന്നു. രാജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ചതധൃതൗ ശത ഹർദമസ്തേന ചോദിതഃ യഥോദിതം സ്വദുഹിതൃ പ്രദാദ വിശ്വസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദേശദധൃതൗ ശത കർദമസ്തേന ചോദിതഃ യഥോദിതം സ്വദുഹിതൃ പ്രദാദ വിശ്വസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദാശ്രീ ഉപാസന ദേവിദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശധൃതോക്ഷത്തഃ കർദമസ്തേന ചോദിതഃ യഥോദിതം സുദുഹൃത്തു പ്രദാദാ വിസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദേശദധൃതൗ ശത കർദമസ്തേന ചോദിതഃ യഥോദിതം സുദുഹൃതൃ പ്രദാദ വിശ്വസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സാവിത്രി കൃപേശ്വരി ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേശധൃതൗ ശത കർദമസ്തേന ചോദിതഃ
യഥോദിതം സ്വദുഹൃദുഃ പ്രാതാത് വിശ്വസൃജം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്ത കർദമസ്തേന ചോദിതഃ യദോദിതം സ്വദുഹിതൃ പ്രാദാദാ വിശ്വസൃജാം തദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണജി ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്ത കർദമസ്തേന ചോദിതഃ യദോദിതം സ്വദുഹിത്യോ പ്രാതാദാ വിശ്വസൃജാം തദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗതേ ശതധൃതൗ ക്ഷത്ത കർദമസ്തേന ചോദിതഃ യഥോദിതം സ്വദുഹൃത്യോ പ്രാദാദാ വിശ്വസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സുപ്രഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്ത കർദമസ്തേന ചോദിതഃ യഥോദിതം സ്വദുഹിതൃഃ പ്രാദാദാ വിശ്വസൃജാം തദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. യമില മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്ത കർദമസ്തേന ചോദിതഃ യദോജിതം സ്വദൃഹിതൃ പ്രാസാദ് വിശ്വസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രേമലത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്ത കർദമസ്തേന ചോദിതഃ യഥോദിതം സ്വദുഹൃത്യോ പ്രാദാദ വിശ്വസൃജാം തദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്തഃ കർദമസ്തേന ചോദിതഃ യഥോദിതം സ്വദുഹിത്യോ പ്രാദാദാ വിശ്വസൃജാം തദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ശോഭ മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്ത കർദമസ്തേന ചോദിതഃ യഥോദിതം സ്വദുഹൃത്യോ പ്രാദാദാ വിശ്വസൃജാം തദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതകുമാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്ത കർദമസ്തേന ചോദിതഃ യഥോദിതം സ്വദുഹിതൃ പ്രദാദാ വിശ്വസൃജാം തദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിതര കൃഷ്ണദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്തഃ കർദമസ്തേന ചോദിതഃ യഥോദിതം സ്വദുഹിതൃഃ പ്രാദാദാ വിശ്വസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗദേ ശതധൃതൗ ക്ഷത്ത കർദമസ്തേന ചോദിതഃ
യഥോദിതം സദുഹൃദ്യോ പ്രാദാത വിശ്വസൃജാം തതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാഗത്ത് മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകം വെച്ചാൽ ഗതേ അവൻ പിരിഞ്ഞ ശേഷം ശതദ്രുതോ ബ്രഹ്മദേവൻ ശത്താവ് വിതുര കർദ്ദവും മുനി സേന അദ്ദേഹത്താൽ ചോദിത ആജ്ഞാപിച്ചു. യഥാഉദിതം പറഞ്ഞതുപോലെ സോ ദുഹിദ്രു അവന്റെ സ്വന്തം പുത്രിമാർ പ്രാദാത് കൈമാറുക വിശ്വസൃജ ലോകത്തിന്റെ ജനസംഖ്യാ സൃഷ്ടാക്കൾക്ക് വേണ്ടി തഥാ അനന്തരം വർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി ഉപാദിച്ചു. ഓ വിതുര, ബ്രഹ്മാവ് വേർപിരിഞ്ഞു പോയതിനു ശേഷം കർദ്ദവ് മുനി ബ്രഹ്മാവ് ആജ്ഞാപിച്ചിരുന്നത് പോലെ തന്റെ 9 പുത്രിമാരെയും പിന്നീട് ലോകത്തിന്റെ ജനസംഖ്യാ സൃഷ്ടാക്കളായ 9 നിർദ്ദിഷ്ട മുനിമാർക്ക് കൈമാറി. ശ്ലോകം 22-23. ഓം നമോ ഭഗവതേ വാസുദേവായ. മരീചയേ കലാം പ്രാദാനനസൂയാ മതാത്രയേ ശ്രദ്ധാമംഗീരസേയച്ച പുലസ്ത്യായാഹ വിർഭുവം പുലഹായ ഗതിം യുക്താം ക്രതവേ ചക്രിയാം സദീം യാതിം ച ഭൃഗവേയച്ച വസിഷ്ഠായാപ്യരുദ്ധതിം. മരീചയേ കലാം പ്രാദാനനസൂയാ മതാത്രയേ ശ്രദ്ധാമംഗീരസേയച്ച പുലസ്ത്യായാഹ വിർഭുവം പുലഹായ ഗതിം യുക്താം ക്രതവേ ചക്രിയാം സദീം യാതിം ച ഭൃഗവേയച്ച വസിഷ്ഠായാപ്യരുദ്ധതിം. കർദ്ദവ് മുനി തന്റെ പുത്രി കലായെ മരീചിക്കും മറ്റൊരു പുത്രി അനസൂയയെ അത്രിക്കും കൈമാറി. ശ്രദ്ധയെ അങ്കിരസിനും ഹവിർഭുവിനെ പുലസ്ത്യനും ഗതിയെ പുലഹനും നിഷ്കളങ്കിയായ പ്രിയയെ ഋതുവിനും ഖ്യാതിയെ ഭൃഗുവിനും അരുന്ധതിയെ വസിഷ്ഠനും നൽകി. പ്രഭുപാദിക്ക് 24-ാം ഇത് മറ്റുള്ളവർക്ക് ഇത് ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥർവാണേ ദദാചാന്ദീം യയാ യജ്ഞോ വിതന്യതേ വിപ്രർഷഭാൻ കൃതോദ്യാഹാൻ സദാരാൻ സമലാളയത്. അഥർവാണേ ദദാചാന്ദീം യയാ യജ്ഞോ വിതന്യതേ വിപ്രർഷഭാൻ കൃതോദ്വാഹാൻ സദാരാൻ സമലാളയത്. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം വസന്ത മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊള്ളു. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥർവാണേ തഥാ ചാന്ദിൻ യയാ യജ്ഞോ വിതന്യതേ വിപ്രർഷഭാൻ കൃതോദ്വാഹാൻ സദാരാൻ സമലാളയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രമണി മാതാജി ചൊല്ലിക്കൊള്ളു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ.
अदर्वाणे ददाचान्दिं यया यज्ञो विदन्यते विप्रर्षवान् कृतोद्वहान् सदारान् समलालयत्. हरे कृष्ण. हरे कृष्ण माताजी. गीतावर्धन माताजी. हरे कृष्ण माताजी. हरे कृष्ण. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. अधर्वणो ददात् शान्तिं यया यज्ञो विदन्यते विप्रश्रवान् कृतोद्वाहान् सदारान् समलालयत्. हरे कृष्ण. हरे कृष्ण. गीता टी माताजी. हरे कृष्ण माताजी. चलिए. हरे कृष्ण प्रभु जी. कृष्ण. हरे कृष्ण. ओम नमो भगवते वासुदेवाय. अधर्वाणे ददाचान्दिं यया यज्ञो विदन्यते विप्रर्षभान् कृतोद्वाहन् सदारान् समलालयत्. हरे कृष्ण प्रभु जी. हरे कृष्ण माताजी. डॉक्टर विजय मारिया माताजी. चलिए. हरे कृष्ण प्रभुपदे. ओम नमो हरे कृष्ण. भगवते वासुदेवाय. दर्वाणि ददाचान्दिं यया यज्ञो विदन्यते विप्रर्षभान् कृतोद्वाहान् सदारान् समलालयत्. हरे कृष्ण प्रभु. हरे कृष्ण माताजी. वत्सला गोपाल माताजी. चलिए. हरे कृष्ण. കേൾക്കുന്നില്ല മാതാജി. ഒന്നും ഭാരതീയ മാതാജി. हरे कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. अधर्वाणे ददाचान्दिं यया यज्ञो विदन्यते विप्रर्षभान् कृतोद्वाहान् सदारान् समलालयत्. हरे कृष्ण. हरे कृष्ण माताजी. गीताश्री माताजी. चलिए. हरे कृष्ण. हरे कृष्ण प्रभु जी. हरे कृष्ण. ओम नमो भगवते वासुदेवाय. अथर्वाणे ददाचान्दिं यया यज्ञो विदन्यते विप्रर्षभान् कृतोद्वाहान् सदारान् समलालयत्. हरे कृष्ण प्रभु जी. हरे कृष्ण माताजी. ओके. वत्सला माताजी. चलिए. हरे कृष्ण. कृष्ण प्रभु जी. चलिए. ओम नमो भगवते वासुदेवाय. अधर्वाणे ददचान्दिं यया यज्ञो विदन्यते विप्रर्षभान् कृतोद्वाहान् सदारान् समलालयत्. हरे कृष्ण प्रभु जी. हरे कृष्ण. हरे कृष्ण माताजी. ओके. മാതാജിയുടെ മൈക്ക് വല്ലാതെ ഡിസ്റ്റർബ് ആവുന്നു മാതാജി. എനിക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് തന്നെ ഉള്ളത്. അല്ല, മ്യൂട്ട് ചെയ്തിട്ടാണ് ഉള്ളത്. മാതാജിക്ക് നെറ്റ്വർക്ക് പ്രശ്നമുണ്ട്. ഓക്കെ. ഗീതാ സർ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. हरे कृष्ण प्रभु जी. ओम नमो भगवते वासुदेवाय. अधर्वाणे ददाचान्दिं यया यज्ञो विदन्यते विप्रर्षभान् कृतोद्वाहान् सदारान् समलालयत्. हरे कृष्ण प्रभु जी. हरे कृष्ण. വത്സല ഗോപാല മാതാജി ചൊല്ലാൻ പറ്റുമോ? കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഇപ്പൊ കേൾക്കാമോ? ഇപ്പൊ കേൾക്കാമോ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധർവാണേ ദദാചാന്ദിം യയാ യജ്ഞോ വിദന്യതേ വിപ്രർഷഭാൻ കൃതോദ്വാഹാൻ സദാരാൻ സമലാളയത്. ഹരേ കൃഷ്ണ പ്രഭുജി. തീർത്ഥം വെച്ചിട്ട് എന്തോ പ്രശ്നമാണ്. പ്രണാമം. കൃഷ്ണ. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. അധർവാണേ ദദാശ്ചാന്ദിം യയാ യജ്ഞോ വിദന്യതേ വിപ്രർഷഭാൻ കൃതോദ്വാഹൻ സദാരാൻ സമലാളയത്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ദേവി വർത്തനം ഭാവാർത്ഥം. ഹരേ കൃഷ്ണ. വർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുപാദിക്ക്. അദ്ദേഹം ശാന്തിയെ അഥർവന് വിവാഹം ചെയ്തു കൊടുത്തു. ശാന്തിയാൽ യജ്ഞാചാരങ്ങളാൽ നന്നായി അനുഷ്ഠിക്കപ്പെട്ടു. അപ്രകാരം അദ്ദേഹം ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ വിവാഹിതരാക്കി അവരെ അവരുടെ ഭാര്യമാരോടൊപ്പം പരിപാലിച്ചു. ശ്രീലപ്രഭുപാദിക്ക് 25-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. തതസ്ഥാർഷയശത്താകൃതാധാരാ നിമന്ത്രിതം പ്രാതിഷ്ഠൻ നന്ദിമാപന്നാ സ്വമാശ്രമമണ്ഡലം. ഓ വിതുര, അപ്രകാരം വിവാഹിതരായ മുനിമാർ കർദമനോട് വിട പറഞ്ഞ് സന്തോഷപൂർവം അവരവരുടെ ആശ്രമങ്ങളിലേക്ക് പോയി. പ്രഭുപാദിക്ക് 26-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. സചാവതീർണം ത്രിയുഗാത്മാജ്ഞായ വിബുദർഷഭം വിവിക്ത ഉപസംഗമ്യ പ്രണമ്യ സമഭാഷത. ദേവന്മാരുടെ മുഖ്യനായ പരമദിവ്യത്വം പുരുഷൻ ഭഗവാൻ വിഷ്ണു അവതരിച്ചിട്ടുണ്ടെന്ന പരമാർത്ഥം ഗ്രഹിച്ച കർദമമുനി ഏകാന്തമായൊരു സ്ഥലത്ത് അദ്ദേഹത്തെ സമീപിച്ച് പ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം താഴെ പറയും പ്രകാരം സംസാരിച്ചു. ഭാവാർത്ഥം ശ്രീലപ്രഭുപാദ്. ഭഗവാൻ വിഷ്ണു ത്രിയുഗം എന്ന് വിളിക്കുന്നു. 3 യുഗങ്ങളിൽ സത്യ, ത്രേത, ദ്വാപര അദ്ദേഹം അവതരിച്ചു. കലിയുഗത്തിൽ അദ്ദേഹം പ്രത്യക്ഷനാവുകയില്ല. എന്തായാലും കലിയുഗത്തിൽ ഒരു ഭക്തന്റെ വേഷത്തിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടെന്ന് നാം മനസ്സിലാക്കി. ഭഗവാൻ ചൈതന്യനാണ് ആ ഭക്തൻ. ചൈതന്യ മഹാപ്രഭുവാണ് ആ ഭക്തൻ. ഭക്തന്റെ രൂപത്തിൽ പ്രത്യക്ഷനായ അദ്ദേഹം ഒരിക്കലും സ്വയം വെളിപ്പെടുത്തിയിരുന്നില്ലെങ്കിലും ഒരു പരിശുദ്ധ ഭക്തന് മുന്നിൽ ഭഗവാന് സ്വയം ഒളിപ്പിക്കുവാൻ കഴിയാത്തതിനാൽ രൂപഗോസ്വാമിക്ക് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം തിരിച്ചറിയാൻ സാധിച്ചു. ചൈതന്യ മഹാപ്രഭുവിന് പ്രഥമ പ്രണാമങ്ങൾ അർപ്പിക്കുമ്പോഴേ രൂപഗോസ്വാമി ഭഗവാനെ തിരിച്ചറിഞ്ഞു. ചൈതന്യ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണെന്ന് അറിയാമായിരുന്ന അദ്ദേഹം താഴെ പറയുന്ന വാക്കുകളാൽ ഭഗവാന് ആദര പ്രണാമങ്ങൾ അർപ്പിച്ചു. ഭഗവാൻ ചൈതന്യനായി ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുള്ള കൃഷ്ണൻ, ഞാൻ എന്റെ ആദരവുകൾ അർപ്പിക്കുന്നു. പ്രഹ്ലാദ് മഹാരാജാവിന്റെ പ്രാർത്ഥനകളിലും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കലിയുഗത്തിൽ കൃഷ്ണൻ നേരിട്ട് പ്രത്യക്ഷപ്പെടുകയില്ല, പക്ഷെ അദ്ദേഹം ഒരു ഭക്തനായി പ്രത്യക്ഷപ്പെട്ടു. അതുകൊണ്ട് വിഷ്ണു ത്രിയുഗം എന്ന് അറിയപ്പെടുന്നു. ത്രിയുഗി എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിന് 3 ജോഡി ദിവ്യ ഗുണങ്ങൾ ഉള്ളതിനാലാണ് ത്രിയുഗം എന്ന് വിളിക്കപ്പെടുന്നത്. മറ്റൊരു വിശദീകരണമുണ്ട്. ശക്തിയും സമൃദ്ധിയും ധർമ്മനിഷ്ഠയും കീർത്തിയും ജ്ഞാനവും നിർമ്മമതയും ഇവയാണ് വിഷ്ണുവിന്റെ 3 ജോഡി സവിശേഷ ഗുണങ്ങൾ. സമ്പൂർണ്ണ സമൃദ്ധിയും സമ്പൂർണ്ണ ശക്തിയും സമ്പൂർണ്ണ യശസ്സും സമ്പൂർണ്ണ സൗന്ദര്യവും സമ്പൂർണ്ണ ജ്ഞാനവും സമ്പൂർണ്ണ വിരക്തതയും ഇവയാണ് ശ്രീധര സ്വാമികളുടെ അഭിപ്രായ പ്രകാരം ഭഗവാന്റെ 3 ജോഡി ദിവ്യ ഐശ്വര്യങ്ങൾ. ത്രിയുഗത്തിന് വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ഉണ്ടെങ്കിലും ത്രിയുഗം വിഷ്ണുവാണെന്ന് എല്ലാ വിഖ്യാത പണ്ഡിതന്മാരും അംഗീകരിച്ചു. തന്റെ പുത്രൻ കപിലൻ വിഷ്ണു തന്നെയാണെന്ന് മനസ്സിലാക്കിയ കർദമമുനി അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് അദ്ദേഹം കപിലൻ ഏകനായിരുന്നപ്പോൾ ആദരവുകൾ അർപ്പിക്കുകയും താഴെ പറയും പോലെ തന്റെ മനസ്സ് തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു. പ്രഭുപാദിക്ക് 27-ാമത്തെ ശ്ലോകം. നമോ ഭഗവതേ വാസുദേവായ. അഹോ പാപജ്യമാനാനാം നിരയേ സൗരമംഗളൈ കാലേന ഭൂയസാനൂനം പ്രസീദന്തീഹ ദേവതഃ. അഹോ പാപജ്യമാനാനാം നിരയേ സൗരമംഗളൈ കാലേന ഭൂയസാനൂനം പ്രസീദന്തീഹ ദേവതഃ. നേരത്തെ ചൊല്ലാൻ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ ചൊല്ലാം.
അല്ലെങ്കിൽ നമുക്ക് ദിവ്യവർത്തനം ഭാവാർത്ഥം നോക്കാം. കർദമുനി പറഞ്ഞു, വളരെ കാലത്തിന് ശേഷം സ്വന്തം അപരാധ കർമ്മങ്ങളുടെ ഫലമായി ഈ ലോകത്തിന്റെ ഭൗതിക കുരുക്കളിൽ അകപ്പെട്ട് കഷ്ടപ്പെടുന്ന ബദ്ധാത്മാക്കളുടെ നന്മയോർത്ത് ഭൗതിക ലോകത്തിലെ ദേവന്മാർ സന്തുഷ്ടരായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്കുകയും ചെയ്യും. ഈ ഭൗതിക ലോകം ഇവിടെ അധിവസിക്കുന്ന ബദ്ധാത്മാവുകളുടെ തന്നെ തെറ്റായ പ്രവർത്തനങ്ങളുടെ ഫലത്താൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. കഷ്ടപ്പാടുകൾ അവരുടെ മേൽ ബാഹ്യമായി അടിച്ചേൽപ്പിക്കുന്നതല്ല, മറിച്ച് അവർ അവരുടെ തന്നെ കർമ്മങ്ങളാൽ സ്വയം സൃഷ്ടിക്കുന്നതാണ്. വനത്തിൽ അഗ്നിബാധ ഉണ്ടാകുന്നത് ആരും അവിടെ ചെന്ന് തീ കൊളുത്തിയിട്ടല്ല, മറിച്ച് മരങ്ങളുടെ ഘർഷണത്താൽ യാന്ത്രികമായ തീ പിടിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭൗതിക ലോകത്തിലെ കാട്ടുതീയുടെ താപം താങ്ങാനാവാത്ത വിധം അധികരിക്കുമ്പോൾ ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള ദേവന്മാർ പീഡിതരായി പരമോന്നതനായ ഭഗവാന്, പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ സമീപിച്ച് സ്ഥിതിഗതികൾ ശാന്തമാക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഇപ്പോൾ പരമദിവ്യത്വ പുരുഷൻ ഭഗവാൻ അവതരിക്കുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ബദ്ധാത്മാക്കളുടെ യാതനകൾ ദർശിച്ച് ദുഃഖിതരാകുമ്പോൾ ദേവന്മാർ അവയ്ക്ക് പരിഹാരം തേടി ഭഗവാനെ സമീപിക്കുകയും പരമദിവ്യത്വ പുരുഷനായിരുന്ന ഭഗവാൻ അവതരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ അവതരിക്കുമ്പോൾ എല്ലാ ദേവന്മാരും ഉണർവിലാകുന്നു. ആകയാൽ കർദമമുനി പറഞ്ഞു, അനേക വർഷങ്ങളിലെ ക്ലേശങ്ങൾക്ക് ശേഷം ദേവന്മാർ ഇപ്പോൾ സംതൃപ്തരായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പരമോന്നതനായ ഭഗവാൻ കപിലദേവനായി രക്ഷപ്പെട്ടു. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം സേവയാ ഭവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനതാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നേ നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ പ്രഭുപാദിക്ക് ചതുരാജിതായ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നേരത്തെ ബ്രഹ്മാവ് പറയുകയുണ്ടായി അല്ലെ, 9 പുത്രിമാരെയും 9 ഋഷിമാർക്ക് വിവാഹം കഴിച്ചു കൊടുക്കുവാനായിട്ട് പറയുകയുണ്ടായി അല്ലെ. അത് പ്രകാരം 9 പേർക്ക് ആ 9 പുത്രിമാരെയും കൈമാറിയതിനെ കുറിച്ചിട്ടാണ് പറയുന്നത് 21-ാമത്തെ ശ്ലോകത്തിൽ. മൈത്രേയ മുനി പറയുന്നതാണ്, ഓ വിതുര, ബ്രഹ്മാവ് പിരിഞ്ഞു പോയതിനു ശേഷം കർദമമുനി ബ്രഹ്മാവ് ആജ്ഞാപിച്ചിരിക്കുന്നത് പോലെ തന്റെ 9 പുത്രിമാരെയും പിന്നീട് ലോകത്തിന്റെ ജനസംഖ്യാ സ്രഷ്ടാക്കളായ 9 നിർദ്ദിഷ്ട മുനിമാർക്ക് കൈമാറി. ബ്രഹ്മാവ് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുത്തു അല്ലെ, എന്നിട്ട് പോവുകയുണ്ടായി. അപ്പൊ പോകുമ്പോൾ നാരദരും 4 കുമാരന്മാരും ഒക്കെ ബ്രഹ്മാവിന്റെ കൂടെ തന്നെ പോവുകയുണ്ടായി എന്ന് പറഞ്ഞു അല്ലെ. മറ്റു മരീചിയും അത്രിയും അവരൊക്കെ അവിടെ നിന്നു. എന്താണ്, അവര് 9 പേരിൽ 9 പെൺകുട്ടികളിലെ ഓരോരാളെയും വിവാഹം കഴിക്കാൻ പോകുന്നവരാണ് അല്ലെ. 22-23 ശ്ലോകങ്ങൾ പറയുന്നു. കർദമമുനി തന്റെ പുത്രി കലയെ മരീചിക്കും മറ്റൊരു പുത്രി അനസൂയയെ അത്രിക്കും കൈമാറി. ശ്രദ്ധയെ അങ്കിരസിനും അവിർഭുവിനെ പുലസ്ത്യനും ഗതിയെ പുലഹനും നിഷ്കളങ്കിയായ ക്രിയായെ ഋതുവിനും ഖ്യാതിയെ ഭൃഗുവിനും അരുന്ധതിയെ വസിഷ്ഠനെന്നും. അടുത്ത ശ്ലോകത്തിലും പറയുന്നു, അദ്ദേഹം ശാന്തിയെ അഥർവനും വിവാഹം ചെയ്തു കൊടുത്തു. ശാന്തിയാൽ യജ്ഞാചാരങ്ങളെല്ലാം നന്നായി അനുഷ്ഠിക്കപ്പെട്ടു. അപ്രകാരം അദ്ദേഹം ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ വിവാഹിതരാക്കി
അവരെ അവരുടെ ഭാര്യമാരോടൊപ്പം പരിപാലിച്ചു. ഓരോരോ പുത്രിമാരെയും ഓരോരോ അർത്ഥം കൊടുത്തതായിട്ടാണ് പറയുന്നത്. കല എന്ന് പറയുന്ന പെൺകുട്ടിയെ മരീചിയും, അനസൂയയെ അത്രിക്കും, ശ്രദ്ധ എന്ന് പറയുന്ന മകളെ അങ്കിരസിനും, അവിർഭുവി എന്ന് പറയുന്ന മകളെ പുലസ്ത്യനും, ഗതിയെ പുലഹനും, ക്രിയായെ കൃതുവിനും, ഖ്യാതിയെ ഭൃഗുവിനും, അരുന്ധതിയെ വസിഷ്ഠനും നൽകി. അതുപോലെ ശാന്തി എന്ന് പറയുന്ന മകളെ അഥർവനും വിവാഹം ചെയ്തു. 9 പേരെ 9 മഹാത്മാക്കളായിട്ടുള്ള ഋഷിമാർക്കൊക്കെയാണ് വിവാഹം ചെയ്തു കൊടുത്തിട്ടുള്ളത് അല്ലെ. അപ്പൊ അതിലൂടെ പരമ്പര നിലനിർത്തപ്പെടുമെന്ന് ബ്രഹ്മാവ് അറിയിക്കുകയുണ്ടായി. ഇരുപത്തി 5-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഓ വിതുര, അപ്രകാരം വിവാഹിതരായ മുനിമാർ കർദമനോട് വിട പറഞ്ഞ് സന്തോഷപൂർവ്വം അവരവരുടെ ആശ്രമങ്ങളിലേക്ക് പോവുകയുണ്ടായി. ഇരുപത്തി 6-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ദേവന്മാരുടെ മുഖ്യനായ പരമദിവ്യത്വ പുരുഷൻ ഭഗവാൻ വിഷ്ണു അവതരിച്ചിട്ടുണ്ടെന്ന പരമാർത്ഥം ഗ്രഹിച്ച കർദമ മുനി ഏകാന്തമായ ഒരു സ്ഥലത്ത് അദ്ദേഹത്തെ സമീപിച്ച് പ്രണാമങ്ങൾ അർപ്പിച്ച ശേഷം താഴെ പറയും. കർദമ മുനിയുടെ പുത്രനാണെങ്കിലും സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. ഭഗവാനി പ്രണാമങ്ങൾ അർപ്പിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. നേരത്തെ പറഞ്ഞു അല്ലെ, ബ്രഹ്മാവ് വന്നിട്ട് പറഞ്ഞു ഭഗവാനാണ് എനിക്ക് പുത്രനായിട്ട് വരുന്നത് അല്ലെ. അതിന്റെ മുന്നേ തന്നെ പറയുകയുണ്ടായി നേരത്തെ ദേവഹൂതിയോട് അല്ലെ, നീ നല്ലവണ്ണം ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുക, ഭഗവാനോട് പ്രാർത്ഥിക്കുക, വ്രതങ്ങളൊക്കെ അനുഷ്ഠിക്കുക, അങ്ങനെയാണെങ്കിൽ നിനക്ക് ഹൃദയത്തിലിരിക്കുന്ന ആ പരമദിവ്യത്വ പുരുഷനായിരിക്കുന്ന ഭഗവാൻ തന്നെ എനിക്ക് പുത്രനായിട്ട് അവതരിക്കുകയാണ് അല്ലെ. അപ്പൊ അതിപ്പോഴേ സംഭവിച്ചിട്ടുള്ളതാണ്. ഓ ഭഗവാൻ വിഷ്ണുവിനെ ത്രിയുഗി എന്ന് അറിയപ്പെടുന്നുണ്ട്. 3 യുഗങ്ങളിൽ അവതരിച്ചുള്ളവൻ എന്നുള്ള അർത്ഥത്തിൽ സത്യ, ത്രേത, ദ്വാപര എന്നീ യുഗങ്ങൾ അവതരിക്കും. എന്നാൽ കലിയുഗത്തിലത് നമുക്കറിയാം ചന്ന അവതാരം അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു. അത് പറയുന്നത് രഹസ്യമായിട്ടുള്ള അവതാരമാണ്, ഗുപ്തമായിട്ടുള്ള അവതാരമാണ് അല്ലെ. പലർക്കും അതിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയില്ല അല്ലെ. ഭഗവാൻ ആരറിയണമെന്നാണോ ആഗ്രഹിക്കുന്നത് അവർക്ക് മാത്രമേ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് അറിയാവൂ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പലർക്കും അറിയാം, എന്നാൽ അത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണെന്ന് ചുരുക്കം പേർക്ക് മാത്രമേ അറിയൂ. ശ്രീല പ്രഭുപാദരെയും ഒരിക്കലും ഒരു ഭക്തന്റെ അടുത്ത് പറയുകയുണ്ടായി. പുതിയൊരു ഭക്തനായിരുന്നു. എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാനാണെന്ന് പറയുന്നു. ഓ ശ്രീല പ്രഭുപാദർ വെറുതെ അദ്ദേഹത്തിന് എങ്ങനെയാണ് അദ്ദേഹത്തിന് ജ്ഞാനം കിട്ടിയത്, അത് എന്താ പറയാ, ഒന്ന് തെളിയിക്കാനായിട്ട് പ്രഭുപാദർ വെറുതെ ചോദിക്കുകയുണ്ടായി, എന്നോട് ആര് പറഞ്ഞു ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാനാണെന്ന്? ആരാ പറഞ്ഞത്? അത് വെറുതെ പറയുന്നതാണെന്ന് വെറുതെ തമാശയില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അല്ല എനിക്കറിയാം, ഞാൻ വായിച്ചിട്ടുണ്ട് ചൈതന്യ ചരിതാമത്തിലെ ശ്രീ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്, ഞാൻ മറ്റുള്ള ശാസ്ത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പ്രഭുപാദരടുത്ത് കടുകാട്ടിയായിട്ട് നല്ല രീതിയിൽ പറയുകയുണ്ടായി. അപ്പോ എനിക്ക് ഉറപ്പുണ്ട് അത് ഭഗവാൻ തന്നെയാണെന്ന് പറയും. പ്രഭുപാദർ വെറുതെ ടെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഭക്തന് ഉറച്ച വിശ്വാസമുണ്ട്, പൂർണ്ണ വിശ്വാസമുണ്ട്, ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹം പിന്നെ വലിയൊരു മഹാരാജായിരുന്നു. പ്രഭുപാദരുടെ അദ്ദേഹത്തിന് ശിഷ്യത്വത്തെ കൊടുത്ത് വലിയൊരു മഹാരാജായിട്ട് മാറി. അങ്ങനെ പല ഭക്തന്മാരും കൃഷ്ണാബോധത്തിൽ വരുന്നതിന് മുന്നേ തന്നെ, ഇവിടെ ഇസ്കോണിൽ വരുന്നതിന്റെ മുന്നേ അവരൊക്കെ ശ്രീ ചൈതന്യ ചരിതാമൃതമൊക്കെ പഠിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് മനസ്സിലാക്കി അല്ലെ. എന്നാൽ നമ്മളൊക്കെ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുള്ളത് ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ്. ഇസ്കോണിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ശ്രീ ചൈതന്യ മഹാപ്രഭു അല്ലെ, ഗൗരംഗ, നിത്യാനന്ദ എന്നുള്ള പേരുകൾ തന്നെ നമ്മൾ കേൾക്കുന്നത് അല്ലെ. അതിന്റെ മുന്നേ ഇതൊക്കെ രഹസ്യമായിട്ടുള്ള കാര്യം. ചില പ്രഭുപാദര് നമുക്ക് അതൊക്കെ പരസ്യമാക്കി തന്നു, നമുക്ക് പറഞ്ഞു അല്ലെ. എന്നാൽ പലർക്കും അറിയില്ല ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരത്തെ കുറിച്ചിട്ടും അത് ഭഗവാനാണെന്നതിനെ കുറിച്ച് അല്ലെ. പലർക്കും
മറ്റു ചിലർക്ക് അറിയാം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് അറിയാം, അദ്ദേഹം ഒരു ഭക്തനാണെന്ന് മാത്രം കരുതുന്നത് സാക്ഷാൽ ഭഗവാനാണെന്നുള്ള കാര്യം അവർക്കറിയില്ല. അതുകൊണ്ട് അവരെ ആരാധിക്കുന്നുമില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാനാണെന്ന് പറഞ്ഞാൽ അവർ എതിർക്കും, അത് ഭക്തനാണ് എന്ന് പറയും. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ, ശ്രീ ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചത് അല്ലെ ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള ആ ലീലകളെ കുറിച്ച് മനസ്സിലാക്കാനാണ് അല്ലെ. കൃഷ്ണൻ തന്നെ രാധാറാണിയുടെ ഭാവത്തിൽ വരികയുണ്ട് അല്ലെ. അപ്പോ അത് പലർക്കും അറിയാത്ത കാര്യമാണ് അല്ലെ. അതുകൊണ്ട് അവരൊന്നും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ഭഗവാനായിട്ട് കണക്കാക്കുന്നില്ല അല്ലെ. ധാരാളം സപ്താഹങ്ങളൊക്കെ നടക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ അവിടെയൊന്നും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പേര് ആരും വിവരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ശ്രീമദ് ഭാഗവതത്തില് നമ്മൾ പഠിച്ചു 11ാം സ്കന്ധത്തിൽ പറയുന്നുണ്ട് അല്ലെ, കൃഷ്ണവർണം തിഷാ കൃഷ്ണം സാങ്കോപാംഗാർഷതം യജ്ഞ സങ്കീർത്തനഭിപ്രായ സുമേധസായി. കൃഷ്ണൻ തന്നെ, എന്നാൽ ആ കൃഷ്ണവർണ്ണത്തിലല്ല സുവർണവർണ്ണത്തില് ഗൗരവർണ്ണത്തില് അല്ലെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിക്കുന്നതിനെ കുറിച്ച് ധാരാളം ശാസ്ത്രങ്ങളിൽ അതിനെ കുറിച്ചിട്ട് പറയും അല്ലെ. എന്നാൽ അത് പലർക്കും അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അത് രഹസ്യമായിട്ടുള്ള അവതാരമായിരുന്നു. ഭഗവാൻ തന്നെ അത് രഹസ്യമാക്കി വെച്ചിട്ടുണ്ട് അല്ലെ. കലിയുഗത്തിലെല്ലാം എന്താ പറയാ അപരന്മാരെ ഉണ്ടാവുന്നവരെ അല്ലെ. പ്രത്യേകിച്ച് ഇന്നലെയൊക്കെ കുറെ ആൾക്കാർ ആബ്സെന്റ് ആയിരുന്നു, എല്ലാവരും വോട്ട് ചെയ്യാനൊക്കെ പോയി അല്ലെ. അപ്പൊ വോട്ട് ചെയ്യാനൊക്കെ പോയിട്ട് നമുക്ക് കാണാം അവിടെ സ്ഥാനാർത്ഥികൾക്ക് അപരന്മാരായിട്ട് കുറെ ആൾക്കാർ അല്ലെ. അതുപോലെ എല്ലായിടത്തും അപരനും ഡ്യൂപ്ലിക്കേറ്റ് ഒക്കെയാണ് അല്ലെ. അപ്പോ അതുകൊണ്ട് തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭു ഭഗവാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പലരും സാധാരണ വിശ്വാസമില്ലാത്ത ആൾക്കാരോട് പറഞ്ഞാൽ അവര് ഞാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു ആണെന്ന് പറഞ്ഞിട്ട് വേഷം കെട്ടും അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് രഹസ്യമാക്കി വെക്കുക. ഭഗവാൻ ആരൊക്കെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നോ അവർക്ക് മാത്രമേ ആ സത്യം മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ തന്നെ ഭഗവാനാണെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ചെവി പൊത്തിയിട്ട് ഓടുമായിരുന്നു അവർ. അപ്പൊ അങ്ങനെ ഭഗവാനായിട്ട് അവരുടെ മുമ്പിൽ നിന്നാൽ ആ ലീലകൾ ചെയ്യാനായിട്ട് സാധിക്കില്ല അല്ലെ. എല്ലാവരും ഭഗവാനാണെന്ന് പറഞ്ഞിട്ട് അവിടെ എവിടെയും പോവാൻ വിടാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാല് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉദ്ദേശങ്ങളൊന്നും നടക്കില്ല അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു ഭാരതം മുഴുവൻ സഞ്ചരിച്ച് ഹരിനാമം വിതരണം ചെയ്യുകയുണ്ടായി അല്ലെ, സങ്കീർത്തനം ചെയ്യുകയുണ്ടായി, മറ്റുള്ള ധാരാളം ലീലകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ചെയ്യണ്ടെങ്കിൽ അങ്ങനെ എല്ലാവരുടെ അടുത്തും ഭഗവാനാണെന്ന് പറഞ്ഞാൽ അതൊക്കെ ചെയ്യുക പ്രയാസമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ ഭഗവാനാണെന്ന് പറഞ്ഞാലും ശ്രീ ചൈതന്യ മഹാപ്രഭു പറയും, എന്താണ് നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞു, കൃഷ്ണ കൃഷ്ണ എന്താ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ചെവി പൊത്തിയിട്ട് ഓടുമായിരുന്നു. അപ്പൊ ഭഗവാനായിട്ട് വന്നിട്ടും ഭഗവാനാണെന്ന് പറഞ്ഞാൽ അത് സ്വീകരിക്കുന്നില്ല അല്ലെ. എന്നാൽ ഇന്നത്തെ മൂഢന്മാരെ പലരെയും അറിയാം, അവര് ഞാൻ ഭഗവാനാണ് എന്ന്. അവര് ഭഗവാനാണെങ്കിൽ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കും അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിനെ കുറിച്ചിട്ട് ധാരാളം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കും. ശിവപുരാണത്തിലും സ്കന്ദപുരാണത്തിലും ഗരുഡ പുരാണത്തിലും മറ്റുള്ള ശ്രീമദ് ഭാഗവത്തിലും ധാരാളം ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കും. നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നതായിട്ട് നേരത്തെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഭഗവാനാണെങ്കിൽ അങ്ങനെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കും അല്ലെ. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഞാൻ ഭഗവാനാണ് നിങ്ങളൊക്കെ എന്നെ ആരാധിക്കാൻ എന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ടുള്ള രീതിയല്ല. അപ്പൊ ഇവിടെ ത്രിയുഗി എന്ന് പറയുന്നത് എന്താണ്, കലിയുഗത്തിലെ അവതാരത്തെ കുറിച്ചിട്ട് അത്ര കണ്ട് വെളിപ്പെടുത്തിയിട്ടുള്ള അത് രഹസ്യമായിട്ടുള്ള അവതാരമാണ്, ഭക്തന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നതാണ്. ഇവിടെ പറയുന്നു ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ഭക്തന്റെ രൂപത്തിൽ പ്രത്യക്ഷനായ അദ്ദേഹം ഒരിക്കലും സ്വയം വെളിപ്പെടുത്തിയിരുന്നില്ലെങ്കിലും ഒരു പരിശുദ്ധ ഭക്തന് മുന്നിൽ ഭഗവാനെ സ്വയം ഒളിപ്പിക്കുവാൻ കഴിയാതിനാൽ രൂപഗോസ്വാമിക്ക് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം തിരിച്ചറിയാൻ സാധിച്ചു അല്ലെ. രൂപഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ ആദ്യം കണ്ടപ്പോഴേ അല്ലെ അവിടെ വീണ് നമസ്കരിക്കുകയുണ്ടായി. അപ്പോഴേ
ഹരേ കൃഷ്ണ. സോറി. അപ്പോ ഒളിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഭക്തന്റെ മുന്നിൽ ഭഗവാൻ രഹസ്യങ്ങൾ അല്ലെ. അപ്പൊ അതുകൊണ്ട് രൂപഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കണ്ട ഉടനെ അവിടെ വീണ് നമസ്കരിക്കുകയും അല്ലെ പ്രണാമ മന്ത്രങ്ങൾ ചൊല്ലുകയും ചെയ്തു അല്ലെ. നമ്മൾ നേരത്തേക്ക് പഠിക്കുകയും നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ പ്രഗതിശേന. അങ്ങ് മഹാദയാലുവാണ് അല്ലെ. എല്ലാവർക്കും കൃഷ്ണ പ്രേമം വിതരണം ചെയ്യാനായിട്ടാണ് അങ്ങ് വന്നത്. അങ്ങ് ആ പരമദിവ്യോത്തമകൃഷ്ണനായിരിക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് പറയുകയുണ്ട്. രൂപഗോസ്വാമി ആരാണ്? രൂപമഞ്ജരി, ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ജരിയാണ് സനാതന ഗോസ്വാമി. അവരും മഞ്ജരിയാണ് അല്ലെ. ഈ ആചാര്യന്മാരൊക്കെ ഭഗവാന്റെ നിത്യലീലുള്ള മഞ്ജരിയാണ്. അപ്പൊ അവർക്ക് അതുകൊണ്ട് ഭഗവാനെ വേഗം തന്നെ മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. ഭഗവാന്റെ ലീലാസ്ഥലികള് ശ്രീ ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും മറ്റുമൊക്കെയാണ് വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ കണ്ടെത്താനായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ളത്. രാധാകുണ്ടും ശ്യാമകുണ്ടും മറ്റുള്ള സ്ഥലങ്ങളൊക്കെ കാട് ആയി മണ്ണൊക്കെ മൂടിയിട്ടുള്ള കാണപ്പെടാത്ത രീതിയിലായിരുന്നു. എന്നാൽ അതൊക്കെ അവർ വീണ്ടെടുക്കുകയുണ്ടായി. അവർക്കറിയാം എവിടെയൊക്കെയാണ് ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ അല്ലെ. അപ്പോ അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്ന് ഭഗവാൻ ഒന്നും ഒളിപ്പിക്കുവാനായിട്ട് സാധിക്കില്ല. ചൈതന്യ മഹാപ്രഭുവിന് പ്രഥമ പ്രണാമങ്ങൾ അർപ്പിക്കുമ്പോൾ രൂപഗോസ്വാമി ഭഗവാനെ തിരിച്ചറിഞ്ഞു. ചൈതന്യ ഭഗവാൻ കൃഷ്ണൻ തന്നെയാണെന്ന് അറിയാമായിരുന്ന അദ്ദേഹം താഴെ പറയുന്ന വാക്കുകളാൽ ഭഗവാന് ആദരപൂർണ്ണ പ്രണാമം. ഭഗവാൻ ചൈതന്യനായി ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുള്ള കൃഷ്ണന് ഞാൻ എന്റെ ആദരവുകൾ അർപ്പിക്കുന്നു. പ്രഹ്ലാദ മഹാരാജാവിന്റെ പ്രാർത്ഥനകളുടെ മുമ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കലിയുഗത്തിൽ കൃഷ്ണൻ നേരിട്ട് പ്രത്യക്ഷപ്പെടുകയില്ല. പക്ഷെ അദ്ദേഹം ഒരു ഭക്തനായി പ്രത്യക്ഷപ്പെട്ടു. അതുകൊണ്ട് വിഷ്ണു ത്രിയുഗി എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന് 3 ജോഡി ദിവ്യ ഗുണങ്ങളുള്ളതിനാണ് ത്രിയുഗി എന്ന് വിളിക്കപ്പെടുന്ന മറ്റൊരു വിശദീകരണമുണ്ട്. ശക്തിയും സമൃദ്ധിയും ധർമ്മനിഷ്ഠയും കീർത്തിയും ജ്ഞാനവും നിർമ്മമതിയും ഇവയാണ് വിഷ്ണുവിന്റെ 3 ജോഡി സവിശേഷ ഗുണങ്ങൾ. സമ്പൂർണ്ണ സമൃദ്ധിയും സമ്പൂർണ്ണ ശക്തിയും സമ്പൂർണ്ണ യശസ്സും സമ്പൂർണ്ണ സൗന്ദര്യവും സമ്പൂർണ്ണ ജ്ഞാനവും സമ്പൂർണ്ണ വിരക്തിയും ഇവയാണ് ശ്രീധര സ്വാമികളുടെ അഭിപ്രായപ്രകാരം ഭഗവാന്റെ 3 ജോഡി ദിവ്യ ഐശ്വര്യങ്ങളും. നമ്മൾ നേരത്തെ പറയുന്ന ഷഡൈശ്വര്യങ്ങളും പൂർണ്ണമായിട്ട് ഉള്ളതാണ് ഭഗവാൻ എന്ന വാക്കിനർത്ഥം അല്ലെ. ത്രിയുഗത്തിന് വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. ത്രിയുഗം ത്രിയുഗി വിഷ്ണുവാണെന്ന് ഈ വിഖ്യാത പണ്ഡിതന്മാർ പങ്കി. തന്റെ പുത്രൻ കപിലൻ വിഷ്ണു തന്നെയാണെന്ന് മനസ്സിലാക്കിയ കർദമമുനി അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുവാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് അദ്ദേഹം കപിലൻ ഏകനായിരുന്നപ്പോൾ ആദരവുകൾ അർപ്പിക്കുകയും താഴെ പറയും പോലെ തന്റെ മനസ്സ് തുറന്ന് പ്രകടിപ്പിക്കുകയും ചെയ്തു അല്ലെ. പിതാവാണ് കർദമമുനി എങ്കിലും ഭഗവാൻ തന്നെയാണ് അല്ലെ. വാത്സല്യത്തിലെ തന്റെ പുത്രനായിട്ടാണ് കാണുന്നെങ്കിലും സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് കപിലദേവൻ എന്ന് മനസ്സിലാവുകയും അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയും അദ്ദേഹത്തോട് ഇങ്ങനെ പറയുകയും ചെയ്തു എന്ന് കർദമമുനി പറഞ്ഞു. വളരെ കാലത്തിന് ശേഷം സ്വന്തം അപരാധ കർമ്മങ്ങളുടെ ഫലമായി ഈ ലോകത്തിന്റെ ഭൗതിക കുരുക്കുകളിൽ പെട്ട് കഷ്ടപ്പെടുന്ന ബദ്ധാത്മാക്കളുടെ നന്മയോർത്ത് ഭൗതിക ലോകത്തിലെ ദേവന്മാർ സന്തുഷ്ടരായി. ദേവന്മാർക്കും മറ്റുള്ള ഭക്തന്മാർക്കും ഒക്കെ ഭഗവാൻ അവതരിക്കുമ്പോഴേ സന്തോഷമാണ് അല്ലെ. എന്നാൽ അധർമ്മികളായിട്ടുള്ളവർക്കൊക്കെ പേടിയാണ് അല്ലെ. ഭഗവാൻ അവതരിക്കുമ്പോഴേ അവർക്കൊക്കെ പേടി സ്വപ്നമാണ് അല്ലെ. ഭഗവാൻ അവതരിച്ചപ്പോൾ കംസനും മറ്റുള്ളവരൊക്കെ ഭയന്നുകൊണ്ടാണ് എപ്പോഴും അല്ലെ. എന്നാൽ മറ്റുള്ള ഭക്തന്മാരൊക്കെ സന്തോഷത്തോടെ ആ ഭഗവാന്റെ കൂടെ ലീലകൾ ചെയ്തു. ഭഗവാൻ അവതരിക്കുമ്പോഴേ ദുഷ്ടന്മാരൊക്കെ ഭയപ്പെടുന്നു അല്ലെ. ഭക്തന്മാരൊക്കെ സന്തോഷിക്കുന്നു. അപ്പൊ ദേവന്മാരും മറ്റുള്ളവരൊക്കെ സന്തോഷിക്കുന്നു. അവരൊക്കെ സന്തുഷ്ടരായി എന്ന് പറയുന്നു. ഈ ഭൗതിക ലോകം ഇവിടെ അധിവസിക്കുന്ന ബദ്ധാത്മാവുകളുടെ തന്നെ തെറ്റായ പ്രവർത്തനങ്ങളുടെ ഫലത്താൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. കഷ്ടപ്പാടുകൾ അവരുടെ മേൽ ബാഹ്യമായി അടിച്ചേൽപ്പിക്കുന്നതല്ല, മറിച്ച് അവർ അവരുടേതായ തന്നെയാണ് അല്ലെ. നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നിട്ടുള്ളതും ഇവിടെ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കുന്നത്. അതിന് വേറെ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല എന്ന് പറയും. വനത്തിൽ അഗ്നിബാധ ഉണ്ടാകുന്നത് ആരും അവിടെ നിന്ന് തീ കൊളുത്തിയിട്ടല്ല, മറിച്ച് മരങ്ങളുടെ ഘർഷണത്താൽ യാന്ത്രികമായി തീപിടിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭൗതിക ലോകത്തിലെ കാട്ടുതീയുടെ താങ്ങാനാവാത്ത വിധം അധികരിക്കുമ്പോൾ
ബ്രഹ്മ ഉൾപ്പെടെയുള്ള ദേവന്മാർ പീഡിതരായി പരമോന്നതനായ ഭഗവാന് പരമദിവ്യപുരുഷനായ ഭഗവാനെ സമീപിച്ച് സ്ഥിതി കളിക്കുക ശാന്തമാക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ ഭഗവാൻ പരമദിവ്യപുരുഷൻ ഭഗവാൻ അവതരിക്കുന്നു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ബദ്ധാത്മാവുകളുടെ യാതനകൾ ദർശിച്ച് ദുഃഖിതരാകുമ്പോൾ ദേവന്മാർ അവയ്ക്ക് പരിഹാരം തേടി ഭഗവാനെ സമീപിക്കുകയും പരമദിവ്യപുരുഷനായ ഭഗവാൻ അവതരിക്കുകയും ചെയ്യുന്നു. ഭഗവാൻ അവതരിക്കുമ്പോൾ എല്ലാ ദേവന്മാരും ഉണർവിലാകുന്നു. ആകയാൽ കർദമുനി പറഞ്ഞു, അനേക വർഷങ്ങളുടെ ക്ലേശങ്ങൾക്ക് ശേഷം ദേവന്മാർ ഇപ്പോൾ സംതൃപ്തരായിരിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ പരമോത്തമനായ ഭഗവാൻ കപിലദേവനായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. ദേവന്മാരും മറ്റുള്ളവരൊക്കെ സന്തോഷിക്കുന്നു എന്ന് പറയുന്നത് എന്താണ്? കപിലദേവനായിട്ട് ഭഗവാൻ അവതരിച്ചിരിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിലുള്ള ബദ്ധാത്മാക്കളുടെ മോചനത്തിനായിട്ട് അവിടെ ഭഗവാൻ അല്ലെ കപിലദേവനായിട്ട് സാങ്കേശാസ്ത്രം, ഭക്തിയോഗം ഇതൊക്കെ പറഞ്ഞു കൊടുക്കും അല്ലെ. നമ്മൾ പഠിക്കും അങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ കപിലദേവന്റെ ഉപദേശങ്ങളാണ്. പ്രഭുപാദര് വേറൊരു ഉദാഹരണം പറയുന്നത് കാട്ടുതീ അല്ലെ. അത് ആരും വെച്ചിട്ടല്ല അവിടെ കാട്ടിൽ തീ പിടിക്കുന്നത്, മരങ്ങളൊക്കെ റിസീറ്റാണ് അല്ലെ. അത് വലിയൊരു കാട്ടുതീയായിട്ട് മാറിക്കഴിഞ്ഞാൽ അതിനെ അണയ്ക്കുക പ്രയാസമാണ് അല്ലെ. ഇങ്ങനെ മാത്രമേ സാധിക്കുള്ളൂ. അത് മഴ കൊണ്ട് മാത്രമേ ശമിപ്പിക്കാനായിട്ട് സാധിക്കൂ അല്ലെ. അതാണ് നമ്മള് പാടുന്ന ഗുരു അഷ്ടകത്തിൽ പാടും. സംസാരദാവാനലോക ത്രാണായ കാരുണ്യാനഗനാതും പ്രാപ്തസ്യ കല്യാണ ഗുണാനാം വന്ദേ ഗുരു ശ്രീ ശരണാരവിന്ദം. സംസാരദാവ എന്താ? കാട്ടുതീ. ഭൗതിക ലോകം എന്ന് പറയുന്നത് കാട്ടുതീ പോലെയാണ് അല്ലെ. അവിടുത്തെ നമ്മുടെ ബന്ധനങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് കാർമേഘം അല്ലെ അത് കൊണ്ട് മഴയുണ്ടാവുകയും അങ്ങനെ ആ മഴ കൊണ്ട് മാത്രമേ കാട്ടുതീ ശമിപ്പിക്കൂ. അതുപോലെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഈ സംസാര സാഗരത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കുള്ളൂ. ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവും അല്ലെ. അപ്പൊ ആ ഗുരുവിനെ നമ്മൾ പ്രണമിക്കുന്നു എന്ന് പറയും. അപ്പോ കാട്ടുതീ ആരും ഉണ്ടാക്കുന്നതല്ല. അതുപോലെ ഇവിടെ ബദ്ധാത്മാക്കളായിട്ട് നമ്മൾ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിക്കുന്നത് നമ്മളുടെ തന്നെ കർമ്മഫലമായിട്ടാണെന്ന് പ്രഭുപാദരിയുടെ പറയും. അപ്പൊ ഇങ്ങനെ ഭഗവാൻ അവതരിക്കുമ്പോൾ ദേവന്മാർക്കും മറ്റുള്ളവർക്കൊക്കെ സന്തോഷമാവുന്നു എന്ന് ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഗുരുന്ദ്രായ ശ്രീമദ് ഭാഗവതം പ്രഭുപാദ ജയ ഗുരുരാജ് നിതായ ഗൗരവമാനത്തെ ഹരേ ഹരേ കൃഷ്ണ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യഃ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ അനന്തകോടി വൈഷ്ണവ ജയ ശ്രീ പ്രഭുപാദ ജയ ഗുരുരാജ് ജയ നിതായ ഗൗരവമാനത്തെ ഹരേ ഹരേ കൃഷ്ണ.